സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. കുന്നത്താനം 119 മില്ലിമീറ്റർ, നെയ്യാറ്റിൻകര 67 മില്ലിമീറ്റർ, പെരുങ്കടവിള 48, തിരുവല്ല 42, ഇടമലയാർ 42 മില്ലിമീറ്റർ, കീരമ്പാറ 37, പീരുമേട് 35 മില്ലിമീറ്റർ, വാഴക്കുന്ന് 34 തുടങ്ങി തൊടുപുഴ, എരിമയൂർ, പാമ്പാടുപാറ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം 30 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നു. 3 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലർട്ടും പ്രഖ്യാപിക്കുന്നു. ശക്തമായ മഴ തുടരുകയാണ്. ഡീറ്റെയിൽ ആയി വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിൻ്റെ 4 ഷട്ടറുകളും 10 സെൻറ്റിമീറ്റർ വീതം 40 സെൻറ്റിമീറ്റർ നിലവിൽ ഉയർത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നവംബർ 22 വൈകിട്ട് 5 മണിക്ക് ഓരോ ഷട്ടറും 15 സെൻറ്റിമീറ്റർ കൂടി ഉയർത്തുമെന്നും ആകെ 100 സെൻറ്റിമീറ്റർ ഉയർത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ അറിയിപ്പുണ്ട്. ജാഗ്രതാ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. 204 മില്ലിമീറ്റർ വരെ ശക്തമായ മഴ പ്രതീക്ഷിക്കാം. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെല്ലാം തന്നെ ഇപ്പോൾ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ മഴ വിവിധ പ്രദേശങ്ങളിൽ ലഭിക്കുന്നു. പല പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. നവംബർ 25ഓടെ തെക്കൻ ആൻഡമാൻ കടലിന് മുകളിൽ രൂപപ്പെടുന്ന ചക്രവാത ചുഴി നവംബർ 26ഓടെ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് പടിഞ്ഞാറ്, വടക്കോ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്.